ദിവസം വായിച്ച വാക്യത്തെ നമുക്ക് ആവർത്തിക്കാം. സ്തോത്രം. ഉന്നശിമുനിന്റെ പുസ്തകം 7:13-14 വാക്യങ്ങൾ വായിക്കാം. ഇങ്ങനെ ഫിലിസ്ത്യർ ഒതുങ്ങി. പിന്നെ ഇസ്രായേൽ ദേശത്തേക്ക് വന്നതുമില്ല. ശമൂവേലിന്റെ കാലത്തൊക്കെയും യഹോവയുടെ കൈ ഫിലിസ്ത്യർക്ക് വിരോധമായിരുന്നു. എക്രോൻ മുതൽ ഗത്ത് വരെ ഫിലിസ്ത്യർ ഇസ്രായേലിനോട് പിടിച്ചിരുന്ന പട്ടണങ്ങൾ ഇസ്രായേലിന് തിരികെ കിട്ടി. അവയുടെ അതിർനാടുകളും ഇസ്രായേൽ ഫിലിസ്ത്യരുടെ കയ്യിൽ നിന്ന് വിടുവിച്ചു. മതി, എതിരാളിയെ ഒതുക്കുവാൻ ശക്തനാകേണ്ടതിന് ചെയ്യേണ്ടത് ചെയ്യുവാൻ എനിക്ക് കൃപ തരണമെന്ന് എല്ലാവരും വാതുറന്ന് പ്രാർത്ഥിക്കണം. നമ്മുടെ എതിരാളി ഒതുങ്ങിക്കിട്ടിയാൽ നമുക്ക് കിട്ടേണ്ട അവകാശങ്ങളെല്ലാം കിട്ടും. നമുക്ക് എന്താ വേണ്ടത്? വിടുതൽ വേണം. നഷ്ടപ്പെട്ടത്, ശത്രു പിടിച്ചു വച്ചത്, തടഞ്ഞു വച്ചത്, അത് നമുക്ക് തിരിച്ചു കിട്ടണം. യഹോവയുടെ കരം നമുക്ക് അനുകൂലമായിരിക്കണം. പിന്നെയും ശത്രു നമ്മെ എഞ്ഞോണ്ടുവാൻ പുറകെ വരരുത്. ഇതുപോലെ പ്രതിയോഗി ഒതുങ്ങണം, അവനെ ഒതുക്കണം. നമ്മുടെ ശത്രു ഈ കാണുന്ന മനുഷ്യരല്ല. അവരെ ചിലപ്പോൾ സാത്താൻ ഉപയോഗിക്കുമായിരിക്കാം, പക്ഷേ ഇവരാരും നമ്മുടെ ശത്രുക്കളല്ല. ഒരിക്കൽ ഒരു അഭിപ്രായവുമായി യേശുവിൻ്റെ അടുക്കൽ പ്രിയ ശിഷ്യൻ വന്നപ്പോൾ സാത്താനെ എന്ന് വിളിച്ച് ശാസിച്ചു. ഞാൻ ചോദിക്കട്ടെ, അത് പത്രോസിനെയാണോ? ആണോ? പിന്നെ പത്രോസിനെ കൊണ്ട് അവൻ്റെ നാവിനെ അല്പസമയത്തേക്ക് വാടകയ്ക്കെടുത്ത് അത് പറഞ്ഞ സാത്താനെയാണ്. ഇതുപോലെ ചിലരെയൊക്കെ അവരുടേതായ ശരീരത്തെയും അവയവങ്ങളെയും ഒക്കെ വാടകയ്ക്കെടുത്തുകൊണ്ട് അവൻ തന്റെ പ്രവൃത്തി ചെയ്യാറുണ്ട്. എന്തുകൊണ്ട്? അവൻ ശക്തനായതുകൊണ്ട്. അവനൊതുങ്ങിയാൽ, ശ്രദ്ധിക്കണേ, അവനൊതുങ്ങിയാൽ പിന്നെ അവന്റെ പ്രവൃത്തി ആരിലൂടെയും വെളിപ്പെടുകയില്ല. വിശ്വസിക്കുന്നവർക്ക് മാത്രം ഒരു ഹല്ലേലൂയ പറയാം. പക്ഷെ അവൻ ഒതുങ്ങുവാൻ ചെയ്യേണ്ട കാര്യങ്ങളാണ് ഇന്നലെ ഞാൻ തുടങ്ങി വെച്ചത്. നമ്മുടെ ജീവിതത്തിൽ ശുദ്ധീകരണം നടക്കണം. ദൈവമകളെ, നമ്മുടെ വിടുതലും നമ്മുടെ നന്മയും നമ്മുടെ അനുഗ്രഹമൊക്കെ നമുക്ക് വരേണ്ടതിന് തരണേ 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കേണ്ട കാര്യമില്ല. നമ്മളങ്ങനെ പഠിച്ചുപോയി, നമ്മളെ അങ്ങനെ പഠിപ്പിച്ചു കളഞ്ഞു. സ്തോത്രം. ഞാൻ നിങ്ങളോടൊരു ഉറപ്പ് തരാം, നമ്മുടെ ദൈവത്തോളം വിശ്വസ്തനായ ആരെങ്കിലും ഉണ്ടോ? ഉണ്ടോ? ദൈവം ഒരു കാര്യം പറഞ്ഞാൽ ചെയ്യാതിരിക്കുമോ? തന്റെ മക്കളുടെ അവകാശത്തെ ഏതെങ്കിലും തരത്തിൽ തരാതിരിക്കുമോ? ഇരിക്കുമോ? പിന്നെ കുഴപ്പം എവിടെയാ? സമ്മതിക്കുമോ? സമ്മതിക്കൂ. അതുകൊണ്ട് ഈ വിളിയും ബഹളവും നിർത്തിയിട്ട് നമുക്കതിനൊന്ന് അർഹരായിത്തീരാം. പറഞ്ഞ മനസ്സിലാകുന്നോ? ഡിഗ്രി ഉള്ളവനും 2 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവനും മാന്യമായ ഒരു ജോലിക്ക് വേണ്ടിയുള്ളവർ അപേക്ഷ ക്ഷണിച്ചു. 10ാം ക്ലാസ് 3 പ്രാവശ്യം എഴുതി തോറ്റവൻ അപേക്ഷിച്ചാൽ അവന് കിട്ടുമോ? വിളിയടാ വിളി കിട്ടും, അടിയടാ അടി കിട്ടും. കിട്ടുമോ? അർഹത പ്രാപിക്കണം, അർഹത പ്രാപിക്കണം, എങ്കിലേ അവകാശങ്ങൾ നേടിയെടുക്കാൻ പറ്റത്തുള്ളൂ. മനസ്സിലായവർക്ക് മാത്രം ഒരു ഹല്ലേലൂയ പറയാം. പക്ഷേ ആ ശുദ്ധീകരണം വ്യക്തമായി നടക്കുന്നു എങ്കിൽ ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങൾക്ക് കാണുവാനും പറ്റും, അനുഭവിക്കാനും പറ്റും. അത് മനസ്സിലാക്കണം, മനസ്സിലാക്കണം. സ്തോത്രം. ദൈവം പറയുന്നു, നിങ്ങൾക്ക് ചെയ്യേണ്ടത് ചെയ്യുവാൻ, കൃത്യമായിട്ട് ചെയ്യുവാൻ നിങ്ങൾ തയ്യാറായില്ല എങ്കിൽ ശത്രുവിനെ ഒതുക്കാൻ നിങ്ങൾക്ക് പറ്റത്തില്ല. ശത്രു ശക്തരായാൽ നിങ്ങൾ ബലഹീനരാകും. എന്നാൽ നിങ്ങൾ ശക്തരായാൽ ശത്രുവിനെ ഒതുക്കാം. എബേസ്യർ ലേഖനം 6:10 എബേസ്യർ ലേഖനം 6:10 പ്രൈസ് ദി ലോർഡ്. ഒടുവിൽ കർത്താവിലും അവന്റെ അമിത ബലത്തിലും ശക്തിപ്പെടുവിൻ. കർത്താവിലും അവന്റെ അമിത ബലത്തിലും ശക്തിപ്പെടും. ഈ ഉപവാസ പ്രാർത്ഥനയിൽ ഇത് എനിക്ക് സംഭവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന എത്ര പേര് കൂടുതൽ ഇരിപ്പുണ്ട്? എല്ലാ കരവും ഉയർന്നില്ലല്ലോ, എല്ലാവർക്കും താല്പര്യം ഇല്ലയോ? കരവൊന്ന് നേരെ ഉയർത്തി അല്ലല്ലേ പറഞ്ഞേ. ഈ കർത്താവിന് വേണ്ടി വല്ലതും ചെയ്യുമ്പോഴേ ചെവ്വേ ചെയ്യുകയും വേണം, മനസ്സോടെ ചെയ്യുകയും വേണം.
ഒരവസരം കാത്തിരിക്കുന്നതുപോലെ തോന്നണം. ചിലരുടെ ഇരിപ്പും പൊക്കും കണ്ടാൽ ഒന്ന് തള്ളി പൊക്കിയാൽ കൊള്ളാവുന്ന തോന്നും. സ്വതന്ത്രം ഞാൻ ചോദിക്കട്ടെ, ഈ ദൈവീക വിഷയങ്ങളിലല്ലേ നമുക്ക് ഈ മടിപ്പുള്ളൂ? ബാക്കി എല്ലാത്തിനും നല്ല ഉത്സാഹമില്ലേ? സ്തോത്രം. ഉത്സാഹത്തിൽ മടിപ്പില്ലാതെ ആത്മാവിൽ എരിവുള്ളവരായി ചെയ്യേണ്ടത് ചെയ്താൽ നിശ്ചയിച്ച ദൈവീക വിഷയം അതിൻ്റെ നന്മ നിങ്ങൾ അനുഭവിക്കും. പ്രൈസ് ദി ലോർഡ്, ഹല്ലേലൂയാ, സ്തോത്രം സ്തോത്രം. അപ്പോൾ കർത്താവിനും അവൻ്റെ അമിത ബലത്തിലും ശക്തിപ്പെടണം, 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 ശക്തിപ്പെടണമെങ്കിൽ കുറച്ച് കൈയടിച്ചാൽ, ഒച്ച വച്ചാൽ, ഇതൊക്കെ വേണ്ടതല്ല ഞാൻ പറഞ്ഞ, വേണം കേട്ടോ, അതുകൊണ്ട് ഇത് സംഭവിക്കുമോ? യെസ്കേലിന്റെ പ്രവചനം 7:13 യെസ്കേലിന്റെ പ്രവചനം 7:13 സ്തോത്രം. അവർ ജീവിച്ചിരുന്നാലും വിൽക്കുന്നതിന് വിറ്റത് മുടക്കി കിട്ടുകയില്ല. അടുത്ത ദർശനം അതിന്റെ സകല കോലാഹലത്തെയും കുറിച്ചുള്ളതാകുന്നു, ആരും മടങ്ങി വരികയില്ല. അടുത്ത അകൃത്യത്തിൽ ജീവിതം കഴിക്കുന്ന ഒരുത്തരും ശക്തി പ്രാപിക്കില്ല. കഷ്ടമായി പോയല്ലോ, കർത്താവിലും അവന്റെ അമിത ബലത്തിലും ശക്തിപ്പെടുവിൻ. അകൃത്യത്തിൽ ജീവിക്കുന്ന ഒരുത്തനും മനസ്സിലായോ? മനസ്സിലായോ? ആത്മീയ വിഷയങ്ങളിൽ കൃത്യത പാലിക്കാതെ, ദൈവീക വിഷയങ്ങളിൽ കൃത്യതയില്ലാതെ ഉഴപ്പുന്ന ഒരുത്തനും കേൾക്കാത്തതുകൊണ്ടാണോ പറയാനുള്ള മടികൊണ്ടാണോ? ദൈവീക വിഷയങ്ങളിൽ കൃത്യനിഷ്ഠയില്ലാത്ത ഒരുത്തനും, ഏത് മമ്പനായാലും കൊമ്പനായാലും എത്ര അഭിനയിച്ചാലും ഈ അഭിനയമല്ലാതെ ഉള്ളിൽ എന്തില്ല? ശക്തിയില്ല. ആമേൻ, ആമേൻ, ആമേൻ. അതുകൊണ്ട് ഇന്നലെ രാത്രി ഓർപ്പിച്ച വാക്യം ഒരു പ്രാവശ്യം കൂടി ഞാൻ ഓർപ്പിക്കുന്നു, ലംഘനങ്ങളെ മനസ്സിലാക്കണം. ആമേൻ. ദൈവത്തിന്റെ നിയമത്തെ ലംഘിച്ചതും, നീ ദൈവത്തോട് പറഞ്ഞ ഉടമ്പടികൾ നീ ലംഘിച്ചതും. ചിലരതിന് പറയുന്നത് നല്ല ഓർമ്മയില്ല കർത്താവെ, വെളിപ്പെടുത്തി തരണമേ. സ്തോത്രം. ഞാൻ നിങ്ങളോട് പറയട്ടെ, ഓർമ്മയില്ലേ? ഓർമ്മയില്ലേ? സ്തോത്രം. സങ്കീർത്തനക്കാരൻ ഒരു ദിവസം പറഞ്ഞ കാര്യം നിങ്ങളുടെ ശ്രദ്ധയപ്പെടുത്താം. സങ്കീർത്തനങ്ങൾ 51:3 സങ്കീർത്തനങ്ങൾ 51:3 എന്റെ ലംഘനങ്ങളെ ഞാൻ അറിയുന്നു. മതി എന്റെ ലംഘനങ്ങളെ. ഇത്രയും തിരക്കും ബെത്തപ്പാടുമുള്ള ദാവീദ് രാജാവിന് തന്റെ ലംഘനം അറിയാമെങ്കിൽ അത്രയൊന്നുമില്ലാത്ത നമുക്ക് നമ്മുടെ ലംഘനം അറിയത്തില്ലേ? അതിനാരെങ്കിലും വെളിപ്പെടുത്തി തരണോ? അതുകൊണ്ട് ഈ സൂത്രപ്പണിയെല്ലാം വിട്ടിട്ട് നല്ല മനസ്സോടെ അവരവരുടെ ലംഘനങ്ങളെ ഉണരുക. ചിലർക്കത് വെളിപ്പെടുത്താൻ ബുദ്ധിമുട്ടുണ്ട്, സമ്മതിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. സ്നേഹത്തിന്റെ ആത്മാവിൽ ദൈവസഭയോട് ഞാൻ പറയുന്നു, നഷ്ടം നിനക്കാണ്. നിങ്ങളെ സുഖിപ്പിക്കുന്ന ഒരു പ്രസംഗം പറയാൻ എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. നിങ്ങൾ എഴുന്നേറ്റ് നിന്ന് ചാടി ഓടി ബഹളമൊക്കെ ഉണ്ടാക്കി, പക്ഷെ ഇവിടെ ഇറങ്ങിപ്പോയാൽ പിന്നെ എന്തോ കിട്ടും? ഈ ചാടിയതിൻ്റെ നടുവേദനയും അടിച്ചതിൻ്റെ കൈവേദനയും വലിച്ച് കീറിയതിൻ്റെ തൊണ്ടവേദനയും അല്ലാതെ വല്ലതും ബാക്കി കാണുമോ? സ്തോത്രം. പക്ഷേ നിങ്ങളുടെ അവകാശങ്ങൾ നേടുവാൻ നിങ്ങൾ അർഹരായി തീരണം. ആമേൻ. ഞാൻ എടുത്തു പറയാം, ഈ ദിവസങ്ങളിൽ നിങ്ങളോട് സംസാരിക്കുന്ന ദൈവീക സന്ദേശം ആരെങ്കിലും തന്നുവിട്ടതോ, അല്ലെങ്കിൽ ഇപ്പോഴുണ്ടല്ലോ ഫ്രണ്ടിൽ വന്ന് തെളിയുന്നത് വെളിപ്പാട് പോലെ, അങ്ങനെ കിട്ടിയതൊന്നും അല്ല, അതെനിക്ക് അറിഞ്ഞുകൂടാ. മനസ്സിലായോ? എന്തോ മനസ്സിലായില്ലേ? നെറ്റിൽ നിന്ന് എടുത്തതല്ലെന്ന്. സ്തോത്രം. വല്ലവരുടെതും പകർത്തിയതുമല്ല, കർത്തൃസന്നിധിയിൽ ഇരുന്ന് നിങ്ങൾക്ക് വേണ്ടി ചോദിച്ചപ്പോൾ കിട്ടിയതാണ്. നിങ്ങളോട് പ്രസംഗിക്കുന്നത് 1.5 മണിക്കൂറായിരിക്കും, അതിനുവേണ്ടി എത്ര സമയം ദൈവസന്നിധി ഇരുന്നു എന്ന് പരിശുദ്ധാത്മാവിനറിയാം. അതുകൊണ്ട് ഏറ്റെടുത്താൽ ഗുണമുണ്ടാവും. എന്റെ ലംഘനങ്ങളെ ഞാൻ അറിയുന്നു. മനസാക്ഷിയിൽ കാര്യങ്ങൾ ഏറ്റെടുത്തോളണം, മനസാക്ഷിയിൽ. സ്തോത്രം. കാരണം ഇത് നമ്മുടെ വിഷയമാണ്, എന്റെ വിഷയമാണ്.
സദൃശവാക്യങ്ങൾ ഇരുപത്തെട്ടാം അധ്യായം പതിനൊന്നാം വാക്യം സദൃശവാക്യങ്ങൾ ഇരുപത്തിയെട്ടിന്റെ പതിനൊന്നാം വാക്യം ധനവാൻ തനിക്ക് തന്നെ തനിക്ക് തന്നെ ജ്ഞാനിയായി തോന്നുന്നു ഇരുപത്തെട്ട് പതിമൂന്നാണേ പതിമൂന്ന് തന്റെ ലംഘനങ്ങളെ മറയ്ക്കുന്നതിന് ശുഭം വരികയില്ല അവയെ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുന്നതിനോ കരുണ ലഭിക്കും ഒന്നും കൂടെ വായിക്കൂ തന്റെ ലംഘനങ്ങളെ മറയ്ക്കുന്നവന് ശുഭം വരികയില്ല അവയെ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുന്നതിനോ കരുണ ലഭിക്കും എല്ലാവരും കൂടെ ചേർന്നെന്ന് പറഞ്ഞ് കരുണ വേണോ ശുഭം വരാതെ പോണോ എന്ന് ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും ചിന്തിച്ചോണം കരുണ വേണോ ശുഭം വരാതെ പോകണമോ മനസ്സിലാകുന്നോ മനസ്സിലായോ സ്തോത്രം മറച്ചു വയ്ക്കാതെ ഒളിച്ചു വയ്ക്കാതെ മിടുക്കനാകാതെ സ്തോത്രം ദൈവസന്നിയിൽ ഒരു പോഷനെ പോലെ ഒരു മണ്ടത്തിയെ പോലെ കുറ്റം തുറന്ന് സമ്മതിച്ച് കണ്ണീരോട് ഏറ്റുപറഞ്ഞ് ദൈവസന്നിയിൽ കയറി വാ കരുണ കാണിക്കുവാൻ കരുണയിൽ സമ്പന്നനായവൻ ഇവിടെ വന്നിട്ടുണ്ട് സ്തോത്രം നമ്മൾ നേരത്തെ എന്തോ വായിച്ചു ആകർത്തിയിട്ട് ജീവിക്കുന്ന ഒരുത്തരും എന്നാൽ ശക്തിപ്പെടുന്നവനെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം യോവേൽ രണ്ടിന്റെ പതിനൊന്ന് വേഗത്തിൽ ശക്തിയോടെ ശക്തിപ്പെടുവാൻ എന്ത് ചെയ്യണം ആര് ശക്തിപ്പെടും യഹോവ തന്റെ സൈന്യത്തിന് മുമ്പിൽ മേഘനാദം കേൾപ്പിക്കുന്നു അവന്റെ പാളയം അത്യന്തം വലുതും അവന്റെ വചനം അനുഷ്ഠിക്കുന്നവൻ ശക്തിയുള്ളവനും തന്നെ ഒന്നും കൂടി ആ ഭാഗം മാത്രം അവന്റെ വചനം അനുഷ്ഠിക്കുന്നവൻ ശക്തിയുള്ളവൻ ഒരിക്കൽ കൂടെ ആ ഭാഗം മാത്രം അവന്റെ വചനം അനുഷ്ഠിക്കുന്നവൻ ശക്തിയുള്ളവനും തന്നെ നല്ല മനസ്സുണ്ട് എല്ലാവർക്കും ചേർന്നത് പറയാം അവന്റെ വചനം അനുഷ്ഠിക്കുന്നവൻ ശക്തിയുള്ളവനും ഒരിക്കൽ കൂടെ പറയാം അവന്റെ വചനം അനുഷ്ഠിക്കുന്നവൻ ശക്തിയുള്ളവനും തന്നെ ദൂത് കേൾക്കുന്നവനെ ഇളകി മറിയുന്നവനും ഊഹാഭോഗത്തിൽ മുമ്പോട്ട് പോകുന്നവനോ അല്ല ശക്തിപ്പെടുന്നത് പിന്നെ വചനമനുഷ്ഠിക്കുന്നവൻ അതിനാണ് ഇത് വിളിച്ചു പറയുന്നത് മനസ്സോടെ ഏറ്റെടുക്കുമോ മനസ്സോടെ അനുസരിക്കുമോ നീ ശക്തിപ്പെടാൻ പോവുകയാണ് നീ ശക്തിപ്പെട്ടാൽ എന്ത് സംഭവിക്കും നിന്റെ എതിരാളി ക്ഷീണിക്കോ നിന്റെ എതിരാളി ക്ഷീണിക്കോ നിന്റെ പ്രതിയോഗി ക്ഷീണിക്കോ അവൻ ഒതുങ്ങും അവൻ ഒതുങ്ങിയാൽ നിന്റെ അവകാശങ്ങൾ നിനക്ക് കിട്ടും വിശ്വസിക്കുന്നവർക്ക് രണ്ട് കരു ഉയർത്തിയാൽ അല്ലെങ്കിൽ പറയാം ശരി അടുത്ത ഭാഗത്തേക്ക് നമുക്ക് കയറി വരാം രണ്ടാമത് ഇസ്രായേൽ ചെയ്തത് ഉപവസിക്കാൻ തുടങ്ങി ഉപവാസത്തെക്കുറിച്ച് കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വന്നപ്പോൾ ഞാൻ 6 ദിവസം നിങ്ങളോട് സംസാരിച്ചു ഓർമ്മ കാണുമായിരിക്കും ഉപവാസം എന്തെന്നും ആര് ഉപസിക്കണം എപ്പോഴും ഉപസിക്കണം എങ്ങനെ ഉപസിക്കണം അതിൻ്റെ ഫലം എന്തെന്നും 6 ദിവസം തുടർച്ചയായി നിങ്ങളോട് സംസാരിച്ചു പ്രൈസ് ദി ലോർഡ് ഒന്നിശോഭന്റെ പുസ്തകം 7:6 വായിക്കാം ശുദ്ധീകരണം പ്രാപിച്ചിട്ടാണ് ഉപവാസം നടക്കുന്നത് മനസ്സിലാക്കണം സ്തോത്രം അവർ മിസ്ബായിൽ ഒന്നിച്ചുകൂടി വെള്ളം കോരി ഒഴിച്ച് എന്തിനാ കോരി ഒഴിച്ച് ശുദ്ധീകരിക്കാനാ വെള്ളം കോരി ഒഴിച്ചു ഇന്നലെ ഞാൻ പറഞ്ഞു പാവ് ഏറ്റു പറഞ്ഞത് അപ്പോൾ പാവ് ഏറ്റു പറഞ്ഞിട്ട് അങ്ങ് കഴുകി മനസ്സിലായോ വെള്ളം പരിശുദ്ധാത്മാവിനെയും കാണിക്കുന്നു വചനത്തെയും കാണിക്കുന്നു സ്തോത്രം അപ്പോൾ വചനപ്രകാരം പാപങ്ങളെ ഏറ്റുപറഞ്ഞിട്ട് വചനപ്രകാരം അങ്ങ് കഴുകി വചനം കൊണ്ട് കഴുകി എന്നിട്ട് യഹോവയുടെ സന്നിധിയിൽ ഒഴിച്ച് ആ ദിവസം ഉപവസിച്ചു ശുദ്ധീകരണം പ്രാപിച്ചിട്ട് ഉപവസിച്ചു ഇല്ലാത്ത ഉപവാസം വേസ്റ്റാണ് ശുദ്ധീകരണം പ്രാപിച്ചിട്ട് ഉപവസിച്ചു ശുദ്ധീകരണം സംഭവിച്ചാലേ ഉപവസിക്കാൻ പറഞ്ഞവനോട് ചേർന്ന് വസിക്കാൻ പറ്റത്തുള്ളൂ അല്ലെങ്കിൽ പട്ടിണി കിടക്കാം പ്രയോജനമില്ല കർത്താവിനോട് ചേർന്ന് വസിക്കാൻ ആഗ്രഹമുള്ള എത്ര പേരുണ്ട് ശക്തിയോടെ ഒരു അല്ലലിക പറഞ്ഞേ അവരാദ്യം ശുദ്ധീകരണം പ്രാപിക്കണം എന്നാലേ യേശുവിനോട് ചേർന്ന് വസിക്കാൻ പറ്റത്തുള്ളൂ ചേർന്ന് വസിക്കാൻ അതിനാണ് ഈ വചനം നിങ്ങൾക്ക് തരുന്നത് കേട്ടോ ചേർന്ന് വസിക്കണമെങ്കിൽ യോഹന്നാന്റെ സുവിശേഷം 14:23 വചനം യോഹന്നാൻ 14:23 യേശു അവനോട് എന്നെ സ്നേഹിക്കുന്നവൻ എന്റെ വചനം പ്രമാണിക്കും എന്നെ സ്നേഹിക്കുന്നവൻ എന്റെ വചനം പ്രമാണിക്കും അടുത്ത് എന്റെ പിതാവ് അവനെ സ്നേഹിക്കും അടുത്ത് ഞങ്ങൾ അവന്റെ അടുക്കൽ വന്ന് അവനോടുകൂടെ വാസം ചെയ്യും എല്ലാവർക്കും മനസ്സിലായോ
ഈ ഒടുവിലത്തെ ഭാഗം വായിച്ച് കേൾപ്പിക്കാറില്ല സാധാരണ ഏകനാം മാതാവ് 23 എന്ന് പറഞ്ഞാൽ എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ വചനം പ്രമാണിക്കും അവിടേക്ക് നടത്തും എന്നാൽ അടുത്തത് ശ്രദ്ധിക്കൂ ഞാനും എൻ്റെ പിതാവും ഞാൻ അയക്കുന്ന പരിശുദ്ധ ഞങ്ങളുടെ മൂന്ന് പേരും കൂടെ അവൻ്റെ കൂടെ അങ്ങനെ വാസം ചെയ്യും ഇതിൽ കൂടുതൽ ഇനി എന്നാ വേണം അങ്ങനെ വാസം തുടങ്ങിയാൽ ഉപവാസം തുടങ്ങാം എത്ര പേർക്ക് കാര്യം മനസ്സിലായി അപ്പോൾ ഉപവസിക്കാൻ ആഗ്രഹിക്കുന്നവർ സ്തോത്രം ഇവരോട് ചേർന്ന് വസിക്കണം അത് സംഭവിക്കണമെങ്കിൽ വചനം അനുസരിക്കണം വചനം അനുസരിച്ചാലേ അത് സംഭവിക്കൂ ഹല്ലേലൂയ ചേർന്ന് ഇങ്ങോട്ട് നോക്കേ ഒത്തിരി നല്ലേ ഉപവസിക്കാൻ പറ്റൂ ഇങ്ങോട്ട് നോക്ക് തമ്പുരാൻ കറക്റ്റാണ് അപ്പൊ ഇനി ഒത്തിരിക്കണമെങ്കിൽ ഒരുമിച്ചിരിക്കണമെങ്കിൽ ഇവിടെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല ഇത് കറക്റ്റല്ലേ ചേർന്നിരിക്കണമെങ്കിൽ ചേർന്നിരിക്കാൻ ആഗ്രഹിക്കുന്നവരുടെയും ഈ ദൈവത്തിൻ്റെ ഇടയിലുള്ള സാധനങ്ങൾ നമ്മൾ എടുത്തു മാറ്റണം അതിന് തമ്പുരാൻ എന്നോട് ചിലർ പ്രാർത്ഥിക്കാൻ കർത്താവ് നീ എടുത്ത് മാറ്റി തരണേന്ന് ബീഡി പോക്കറ്റ് കിട്ടുന്നുകൊണ്ട് തമ്പുരാനോട് പറയണേ കർത്താവ് എൻ്റെ ബീഡി എടുത്ത് മാറ്റി തരണേ അത്രയും താന്ന് വരണോ അതിൻ്റെ കർത്താവ് നിന്റെ പോക്കറ്റ് കിടക്കുന്ന ബീഡി എടുക്കാൻ നിന്റെ മടിയിലിരിക്കുന്ന സാധനം എടുക്കാൻ നിന്റെ കയ്യിൽ വെച്ചിരിക്കുന്ന ഡാഷ് എടുക്കാൻ വരണോ സ്തോത്രം രണ്ടുപേർ തമ്മിൽ ഒത്തിട്ടല്ലാതെ ഒരുമിച്ച് നടക്കുന്നു ഉപവാസം നടക്കണോ ഉപ്പ ഉപവാസം കൂടെ വസിക്കണോ രണ്ടുപേരും ഒക്കണം ഒപ്പിച്ചു പോയാൽ വെറുതെ അൽസർ പിടിക്കത്തേ ഉള്ളൂ ഒത്തുപോകണമെങ്കിൽ ഇവിടെ നോക്കെ ദൈവത്തിന്റെ ഭാഗത്തൊന്നും മാറ്റാനില്ല ആള് ക്ലിയർ ഇനി മാറേണ്ടത് നമ്മൾ പ്രീസുലോ നമ്മൾ ചിന്തിക്കണം ഈ ദൈവത്തോട് ചേർന്നിരിക്കാൻ എൻ്റെ കയ്യിൽ എന്താണ് കുഴപ്പം അല്പം കൂടെ കയറ്റി പറയട്ടെ ദൈവത്തിന് ഇഷ്ടമില്ലാത്തതും നമുക്ക് വളരെ ഇഷ്ടമുള്ളതുമായ പലതും നമ്മുടെ ഇരിപ്പുണ്ട് അതിനെ നല്ല മനസ്സോടെ വിട്ടുകളഞ്ഞാൽ ഉപേക്ഷിച്ചാൽ നമുക്ക് ചേർന്ന് വസിക്കാം സ്തോത്രം അത് ചിലപ്പോൾ നിസ്സാര കാര്യങ്ങളായിരിക്കും കേട്ടോ ചിലർ രസത്തിന് വേണ്ടി കള്ളം പറയുന്നതായിരിക്കും അഞ്ചു വെച്ചിട്ട് ഗുണത്തിനല്ല ചുമ്മാ ഒരു രസത്തിന് വേണ്ടി ചിലർക്ക് ഈ പലതും പറഞ്ഞില്ല മറ്റുള്ളവരെ സുഖിപ്പിക്കുകയാണ് അവരുടെ ലക്ഷ്യം അങ്ങനെ പലതും പറഞ്ഞ് നീ വെട്ടിലായി നരകത്തിൽ പോവുകയാണ് മനസ്സിലാകുന്നോ നിസ്സാര കാര്യങ്ങളാണ് ചിലരൊക്കെ ഇങ്ങനെ അകന്ന് നിൽക്കുന്നത് അടുത്തുവാ ആ നിസ്സാര ആ കൊച്ചു കാര്യം കൂട്ടരെ നിനക്കേ തോന്നുന്നു സാരമില്ല പക്ഷെ അത് സീരിയസാ മനസ്സിലായോ സ്തോത്രം ഹല്ലേലൂയ റോബർട്ട് കെലി എഴുതിയ 12:9 വചനം തീയതിനെ ഉപേക്ഷിച്ചാൽ സ്തോത്രം നല്ലവനുമായി പറ്റിച്ചേരാം വായിച്ചോ സ്നേഹം നിർവ്യാജമായിരിക്കണം അവിടെ ഒരു സെക്കൻഡ് ഒന്ന് സ്നേഹം എങ്ങനെ ഇരിക്കണം അപ്പൊ ദൈവ സ്നേഹം നിർവ്യാജമാണ് അത് ഉപയോഗിച്ച് നിന്റെ ഒരു ബിസിനസ് നീ ചെയ്യരുത് ദൈവ സ്നേഹം ഉപയോഗിച്ച് സ്വാർത്ഥ കാര്യങ്ങൾ നേടരുത് ദൈവ സ്നേഹം ഉപയോഗിച്ച് സ്നേഹിച്ച് പ്രേക്ഷരോട് പറഞ്ഞു പറഞ്ഞു പ്രേക്ഷരോട് പറഞ്ഞു പറഞ്ഞു പൈസ കടം വാങ്ങിക്കരുത് ചിലർ പൈസ ലോണും അന്യഭാഷയും പറഞ്ഞ് പൈസ കടം വാങ്ങിക്കും പിന്നെ തിരിച്ചും കൊടുക്കുന്ന ഫോൺ വിളിച്ച് എടുക്കത്തുമില്ല ചിലര് ദൈവസ്നേഹവും പ്രേക്ഷരോടും പറഞ്ഞു പറഞ്ഞ് വേണ്ടാത്ത ബന്ധങ്ങൾ കൂടും അവിഹിത ബന്ധങ്ങൾ വഴിവിട്ട ബന്ധങ്ങൾ പിന്നെ ആ കെട്ടുപൊട്ടിക്കാൻ വലിയ പാടാണ് ദൈവസ്നേഹം ഉപയോഗിച്ച് നിന്റെ ഒരു ബിസിനസ്സും ചെയ്യരുത് മനസ്സിലായോ ആമേൻ ഹല്ലേലൂയ ബാക്കി അധികം പറയാം ഇപ്പൊ നേരെയല്ല ദൈവത്തിനൊരു സ്തോത്രം സ്നേഹം നിർവ്യാജമായിരിക്കട്ടെ അടുത്ത് തീയതിനെ വെറുത്ത് നല്ലതിനോട് പറ്റിക്കൊള്ളുവിൻ ചേർന്നിരിക്കണം തീയതെല്ലാം വെറുക്കണം പരിശോധിക്കൂ നിന്റെ കയ്യിലിരിപ്പെല്ലാം നല്ലതാണോ തീയതാണോ വിട് ഭയങ്കര ഇഷ്ടമുള്ള കേസായിരിക്കാം ആ കോപം ആ മുൻകോപം
കേൾക്കുന്നുണ്ടോ? ചിലർക്ക് ഈ മുൻകോപമൊക്കെ ഉണ്ടെങ്കിൽ അവർ പറയുന്നത് ഇതെന്റെ അപ്പനിൽ നിന്ന് എനിക്ക് കിട്ടിയതാണ്, കുടുംബസ്വത്ത് എന്നാണ് പറയുന്നത്. എന്റെ വീട്ടിൽ ഏഴ് പേരുണ്ട്, അതിൽ കിട്ടിയത് എനിക്കാണ്. ഇത് കേട്ടോ എല്ലാരും, വിട്ടേരെ തീയതിനെ വെറുക്കൂ, നല്ലതിനോട് പറ്റിച്ചേരൂ, എന്നാൽ ഒരുമിച്ച് വസിക്കാം. മനസ്സിലായവർക്ക് ഒരു ഹല്ലേലൂയ പറയാം. പ്രിയമുള്ളവരെ, അങ്ങനെ ചേർന്നാൽ അങ്ങനെ ഒത്തിരുന്നാൽ നമുക്ക് ഇന്ന് 40 ദിവസം ഒത്തിരിക്കാം. ഈ വർഷാപ്പിൽ നല്ല ഡയറക്ടറായ യേശുവിന്റെ വചനത്തിന്റെ വ്യവസ്ഥയിൽ, പരിശുദ്ധാത്മാവിന്റെ മുഴുവൻ കൺട്രോളിൽ, വചന വ്യവസ്ഥയിൽ പണിയുവാൻ ഏൽപ്പിക്കപ്പെടുന്ന ഒരു വാഹനം പോലെ നീ ഏൽപ്പിച്ചു കൊടുക്കുമെങ്കിൽ ഞാൻ നിന്നോട് പറയട്ടെ, 40 ദിവസം കഴിയുമ്പോൾ നീ പുറത്തു വരുന്നത് ഇവിടെ തുടക്കത്തിൽ വന്നതുപോലെയല്ല, ഒരു പുതുപുത്തൻ ജീവിതമായിട്ടായിരിക്കും. അത് ഏറ്റെടുക്കാൻ മനസ്സുള്ളവർക്ക് കരങ്ങളെ തട്ടിയൊന്ന് ദൈവത്തെ മഹത്വപ്പെടുത്താം. സമ്പൂർണമായ ദൈവത്തിന്റെ ആലോചനയ്ക്ക്, സർവശക്തനായ ദൈവത്തിന്റെ ഹിതത്തിന്, പരിശുദ്ധാത്മാവിന്റെ നിയന്ത്രണത്തിന്, ദൈവവചനത്തിന്റെ വ്യവസ്ഥയ്ക്ക് നീ ഏൽപ്പിച്ചു കൊടുക്കണം. അപ്പോൾ യേശുവുമായിട്ട് ഞാനൊക്കെ യേശുവായിട്ട് ചേർന്നിരുന്നാൽ അതിന് ഭയങ്കര സുഖമാണ് കേട്ടോ. ശിഷ്യന്മാരെ യേശുവുമായിട്ട് തനിച്ചിരിക്കുവാൻ സമയം കണ്ടെത്തി. ആമേൻ. മത്തായിയുടെ സുവിശേഷം 24 അധ്യായം 3 വചനം. അവൻ ഒലിവുമലയിൽ ഇരിക്കുമ്പോൾ ശിഷ്യന്മാർ തനിച്ച് അവന്റെ അടുക്കൽ വന്നു. ശിഷ്യന്മാർ തനിച്ച് അവന്റെ അടുക്കൽ. അപ്പോ നേരത്തെ പുരുഷാരവുമായിട്ടാണ് യേശു ബന്ധപ്പെട്ടത്. പുരുഷാരവ് യേശുമായിട്ട് അകലമാണ്. എന്നാൽ ശിഷ്യന്മാർ, ശ്രദ്ധിക്കൂ, ശിഷ്യന്മാർ തനിച്ച് യേശുമായി അടുത്ത് വന്നിരിക്കുകയാണ്. ഈ തനിച്ച് അടുത്തിരിക്കുന്നിടത്ത് ഇത്തിരി ആശ്വാസം കിട്ടും കേട്ടോ, ഇത്തിരി ആശ്വാസം കിട്ടും. യേശു പറഞ്ഞു മർക്കോസിന്റെ സുവിശേഷം 6 31 വചനം. യേശു പറഞ്ഞു, വേഗത്തിൽ വായിക്കൂ. യേശു പറഞ്ഞു, സ്തോത്രം. വരുന്നവരും പോകുന്നവരും വളരെ ആയിരുന്നതിനാൽ നമ്മുടെ ജീവിതത്തിൽ അത് തന്നെയാണല്ലോ. സ്തോത്രം. ഒരു സ്വസ്ഥതയില്ല. വീട്ടിലെ പ്രശ്നം, നാട്ടിലെ പ്രശ്നം, സ്തോത്രം, വഴിയിൽ പ്രശ്നം, ജോലി സ്ഥലത്ത് പ്രശ്നം, വളരെ വിഷയങ്ങൾ നമുക്കുണ്ട്. ആയിരുന്നതിനാൽ അവർക്ക് ഭക്ഷിപ്പാൻ പോലും സമയമില്ലായിക്കൊണ്ട് ഇരുന്ന് തിന്നാനോ നേരെ കിടന്നുറങ്ങാനോ നേരമില്ലാത്തത് കൊണ്ട് അവൻ അവരോട് നിങ്ങൾ ഒരു ഏകാന്ത സ്ഥലത്ത് വേറിട്ട് വന്ന് അല്പം ആശ്വസിച്ചു കൊള്ളുവിൻ എന്ന് പറഞ്ഞു. അത് എന്നെ 40 ദിവസം മനസ്സിലായോ? എന്തോ സ്വസ്ഥതയില്ലാത്ത ലോകത്തിൽ, സ്വസ്ഥത വരാത്ത വിഷയങ്ങളുടെ നടുവിൽ കുഴഞ്ഞ് കഴിക്കാനും കുളിക്കാനും മനസ്സില്ലാതെ മാനസികമായി തകർന്നിരിക്കുന്ന ജീവിതമേ നിനക്കൊരാലോചന. എന്റെ കൂടെ വേറിട്ട് വന്ന് എന്റെ പാദപീഠത്തിലിരുന്ന് ആശ്വാസം അനുഭവിപ്പിൻ. ഞാൻ അതിനെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ കർത്താവ് എനിക്ക് തന്ന ഒരാലോചന, കർത്താവ് തനിച്ചിരിക്കുന്നിടത്ത് നീയും വേറിട്ട് വരണം. വേണ്ടാത്തെല്ലാം പൊക്കിക്കൊണ്ട് വരരുത്. വേണ്ടാത്തതിനൊക്കെ അങ്ങ് വീട്ടിൽ വിട്ടേരെ. ഇതുവരെ ചുമന്നില്ലേ ഈ ദിവസങ്ങളിൽ? സ്തോത്രം. ഈ അകത്ത് കയറി വരുന്ന 2 മണിക്കൂറെങ്കിലും മറ്റേനെ വെളിയിൽ വിട്ടരെ. ഏതിനെ? അതിനെ, നിന്നെ ഭാരപ്പെടുത്തി ചുമന്ന് നിന്നെ വിഷമിപ്പിച്ച് കഴുത്ത് വേദനിപ്പിച്ച് ഞെരുക്കി വച്ചിരിക്കുന്നതിനെ വെളിയിൽ വിട്ടിട്ട് നീ തനിയെ കഴിഞ്ഞ് പോരും. വേറിട്ട് വന്ന് ഇവിടെ ഇരുന്നാൽ, ഇങ്ങോട്ട് നോക്കേ, തനിച്ച് ഇവിടെ ഇരുന്നാൽ, ഇങ്ങോട്ട് നോക്കേ, കർത്താവ് നിന്നോട് മനസ്സ് തുറക്കും. തനിച്ച് നീ ഇരുന്നാൽ മനസ്സ് തുറക്കും. കർത്താവ് നീ മാത്രമായിട്ടിരിക്കെ, മറ്റെല്ലാം വിട്ടേരെ. കർത്താവ് ഹൃദയം തുറക്കും, ചില മർമ്മങ്ങൾ നിന്നോട് പറയും. വിശ്വസിക്കുന്നവർക്ക് 2 കരവും പൊക്കി ഒരു അല്ലെ പറയാം. ദൈവരാജ്യത്തിന്റെ മർമ്മങ്ങളെ അറിയുവാൻ നിങ്ങൾക്ക് വരം ലഭിച്ചിരിക്കുന്നു. അടുത്തിരിക്കുന്നവരോട് പറഞ്ഞതാ, തനിച്ചിരുന്നവരോട് പറഞ്ഞതാ, വേറിട്ടിരുന്നവരോട് പറഞ്ഞതാ, നിങ്ങൾക്ക് മർമ്മങ്ങളെ അറിയുവാൻ വരം കിട്ടിയിരിക്കുന്നു. മറ്റവർക്ക് ഇതില്ല. ഉപമകൾ കേട്ടവർ പോയിരിക്കുകയാണ്. പക്ഷെ വേറിട്ട് എന്റെ അടുക്കൽ ഇരുന്ന നിങ്ങൾക്ക് സ്വന്തം മർമ്മങ്ങൾ
മർമ്മങ്ങളെ സ്തോത്രം വരങ്ങളെ നിങ്ങൾക്ക് ലഭിക്കുവാൻ കൃപ കിട്ടിയിരിക്കുകയാണ്. അടുത്ത് വായിക്കൂ. ശേഷമുള്ളവർക്കോ കണ്ടിട്ടും കാണാതിരിപ്പാനും കേട്ടിട്ടും ഗ്രഹിക്കാതിരിപ്പാനും ഉപമകളിൽ അത്രേ. നിങ്ങൾ ഏത് കൂട്ടത്തിലാ? ഉപമകൾ കേട്ട് ഗ്ലോറി പറഞ്ഞ് വല്ലതും കിട്ടുന്നതിനൊക്കെ വാങ്ങിച്ചോണ്ട് പോകുന്ന കൂട്ടത്തിലാണോ? തമ്പുരാനോട് ചേർന്നിരുന്ന് മനസ്സ് തുറന്ന് നിങ്ങളുടെ ഭാവിപരമായ വിഷയങ്ങളെ കുറിച്ചൊക്കെ ദൈവത്തിന്റെ പദ്ധതികളെ കുറിച്ചൊക്കെ പരിപാടിയെ കുറിച്ചൊക്കെ ഹൃദയം തുറന്ന് മർമ്മങ്ങൾ കേൾക്കുവാനുള്ള വരം ലഭിച്ചവരുടെ കൂട്ടത്തിലാണോ? ചിന്തിക്കൂ, ചിന്തിക്കൂ. പ്രീസ് ലോർഡ്. സന്തോഷത്തോടെ ഒരു ഹല്ലേലൂയ, പോരാ ശക്തിയോടെ ഒരു ഹല്ലേലൂയ. അതുകൊണ്ടാണ് പൗലോസ് ദൈവസന്നിധിയിൽ ഇരുന്ന് അത് പ്രാപിക്കുവാനിടയായി. ലോകത്തിലെ വിഷയങ്ങളൊക്കെ വേറെ ഒരുപാടുണ്ടെങ്കിലും താൻ അതൊന്നും ശ്രദ്ധിച്ചേ ഇല്ല. സൂത്രം 2 കോരിന്ത്യർ 12:9 താൻ പറഞ്ഞത് എനിക്ക് മറ്റൊന്നും വിഷയമല്ല. വായിച്ചോ. അവൻ എന്നോട് എന്റെ കൃപ നിനക്ക് മതി, എന്റെ കൃപ നിനക്ക് മതി, എന്റെ ശക്തി ബലഹീനതയിൽ തികഞ്ഞു വരുന്നു എന്ന് പറഞ്ഞു. എന്റെ ശക്തി നിന്റെ ബലഹീനതയിൽ തികഞ്ഞു വരുന്നു. അതുകൊണ്ടാണ് പൗലോസ് മറ്റൊരിടത്ത് പറഞ്ഞത്, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തിരം ഞാൻ സകലത്തിനും മതിയാകുന്നു. എതിരാളിയോട് പോരിടുവാൻ, എതിരാളിയെ ഒതുക്കുവാൻ ആവശ്യമായ ഉന്നതത്തിലെ ബലം, ഉന്നതത്തിലെ ശക്തി എന്റെ മേൽ പകരുന്ന ഞാനും ദൈവമായി അടുത്തിരിക്കുമ്പോൾ, ചേർന്നിരിക്കുമ്പോൾ ലഭിക്കുന്ന ആ ദൈവിക ശക്തിക്ക് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. സന്തോഷത്തോടെ ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ടെ. ഇന്ന് രാത്രി ദൈവസന്നിധിയിലിരിക്കുമ്പോൾ ദൈവജനത്തെ ഞാൻ പ്രബോധിപ്പിക്കുകയാണ്. റോമർക്കെതിരെ 8:12-14 വാക്യങ്ങൾ, ആ ശക്തി നമുക്ക് ലഭിക്കുവാൻ, ആ ബലം നമുക്ക് കിട്ടുവാൻ, നമ്മുടെ അമകത്തെ മനുഷ്യൻ ശക്തിപ്പെടുവാൻ, ആത്മീയ മനുഷ്യൻ ബലപ്പെടുവാൻ, ആത്മീയ മനുഷ്യൻ പുഷ്ടിയുള്ളവനായി ശക്തിയുള്ളവനായി തീരുവാൻ. വായിക്കൂ. ആകയാൽ സഹോദരന്മാരെ, സഹോദരന്മാരെ, സഹോദരിമാരെ, നാം ജഡത്തെ അനുസരിച്ച് ജീവിക്കേണ്ടതിന് ജഡത്തിനല്ല കടക്കാരാകുന്നത്. എല്ലാവരും ശ്രദ്ധിക്കണം, നമ്മൾ രണ്ട് മനുഷ്യനുണ്ട്. ഒന്ന് ആത്മീയ മനുഷ്യൻ, മറ്റേത് ജഡീക മനുഷ്യൻ. ശ്രദ്ധിക്കൂ, നമ്മൾ രക്ഷിക്കപ്പെട്ട കൃപയിൽ വന്ന് ശരിക്കുമുള്ള പരിശുദ്ധാത്മാവിനെയാണ് പ്രാപിച്ചതെങ്കിൽ ആ പ്രാപിച്ച സമയത്ത് നമ്മൾ ജഡീക മനുഷ്യൻ ഇല്ല. ശരിക്കും നമ്മളെ ആത്മീയ മനുഷ്യനായിരുന്നു. പിന്നെ ആ തീയിൽ നിന്ന് ആ കാലഘട്ടത്തിലും ജഡീക മനുഷ്യനില്ലെന്ന് തന്നെ പറയാം. ആ തീ അല്പം കുറയുകയും ഈ ലോകത്തിലെ ദൈനംദിന ജീവിതത്തിലെ വിവിധ സാഹചര്യങ്ങളിലൂടെ നമ്മൾ ഒരു ജഡീക മനുഷ്യൻ പതുക്കെ ഉണർന്നു വന്നു. സ്തോത്രം. ഇപ്പം നമ്മൾ രണ്ട് മനുഷ്യനുണ്ട്, ഒന്ന് ആത്മീയ മനുഷ്യൻ, മറ്റൊരു ജഡീക മനുഷ്യൻ. ഇങ്ങോട്ട് നോക്ക്, ഈ ശരീരമല്ല, ഈ ശരീരം രണ്ട് മനുഷ്യർക്കും വേണം. അത് ഒരു ദിവസം ഞാൻ പ്രസംഗിക്കുന്നുണ്ട് ഇവിടെ. സ്തോത്രം. ഈ ശരീരം രണ്ട് കൂട്ടർക്കും വേണം, അല്ലാതെ ഒന്നും നടക്കത്തില്ല. ആത്മീയ മനുഷ്യനും ഈ ശരീരമല്ല, ജഡീക മനുഷ്യനും ഈ ശരീരമല്ല, രണ്ടുപേർക്കും വേണ്ട ഒരു സാധനമാണിത്. സ്തോത്രം. എന്നാൽ നിങ്ങളെ ആത്മീയ മനുഷ്യൻ ശക്തനാകണം. എന്തിന്? നിങ്ങളുടെ ജഡീക മനുഷ്യനെ നിയന്ത്രിക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടാകണം. ജഡീക മനുഷ്യൻ ശക്തനായാൽ നിങ്ങളുടെ ആത്മീയ മനുഷ്യനെ നിയന്ത്രിക്കും. നിങ്ങളുടെ ആത്മീയ മനുഷ്യൻ ശക്തനായാൽ ഏതിന് ബലം കൂടുതലോ അവൻ ബലം കുറഞ്ഞതിനെ നിയന്ത്രിക്കും. ഇനി വായിക്കൂ. നിങ്ങൾ ജഡത്തെ അനുസരിച്ച് ജീവിക്കുന്നുവെങ്കിൽ, ഈ ജഡം എന്നാണ് ശരീരമല്ല കേട്ടോ, ഈ ശരീരത്തെ ഉപയോഗിച്ച് സുഖിക്കുന്ന ഘടകമാണ് ജഡം. സ്തോത്രം. ഈ ജഡത്തെ അനുസരിച്ച് ജീവിക്കുന്നു എങ്കിൽ നിങ്ങൾ മരിക്കും. നിശ്ചയം. ആ നിശ്ചയം എന്നുള്ള പദം കട്ടിയായി. നിശ്ചയം, നിശ്ചയം. ജഡത്തെ അനുസരിക്കുക എന്ന് പറഞ്ഞാൽ മനസ്സിലായോ? ജഡത്തിന്റെ പ്രവൃത്തികളെ കുറിച്ചൊക്കെ വായിക്കുന്നില്ല, ഞാൻ ഒരു ദിവസം പറയുന്നുണ്ട്. സ്തോത്രം. അത് നമ്മെ കൊണ്ട്, ഈ ശരീരത്തെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നു എങ്കിൽ നിങ്ങൾ മരിക്കും. നിശ്ചയം എന്ന് പറഞ്ഞാൽ മനസ്സിലായോ? പിന്നെ അപ്പീലില്ല. അടുത്ത്, ആത്മാവിനാൽ ശരീരത്തിന്റെ പ്രവൃത്തികളെ മരിപ്പിക്കുന്നുവെങ്കിലോ നിങ്ങൾ ജീവിക്കും. അവിടെ നിശ്ചയം എഴുതിക്കോ. അവിടെ നിശ്ചയം ഒന്ന് തീരുമാനിച്ചു. ആത്മാവിനാൽ ജഡത്തിന്റെ പ്രവർത്തികളെ മരിപ്പിക്കുന്നു
എങ്കിൽ നിങ്ങൾ ജീവിക്കും. നിശ്ചയം ഒന്ന് ചോദിച്ചോട്ടെ, നമുക്ക് ഏതാ വേണ്ടത്? എന്തായാലും കുഴപ്പമില്ലായിരിക്കും അല്ലേ? നമുക്ക് എന്താ വേണ്ടത്? ആത്മാവിനാൽ ജഡത്തിന്റെ പ്രവൃത്തികളെ മരിപ്പിക്കണമോ ജഡത്തെ അനുസരിച്ച് ജീവിച്ചിട്ട് മരിക്കണോ? ഏത് വേണം? ആത്മാവിനാൽ ജഡത്തിന്റെ പ്രവൃത്തികളെ മരിപ്പിക്കണം, മരിവിച്ചാൽ ജീവിക്കും. അടുത്ത വാക്യം, ദൈവാത്മാവ് നടത്തുന്നവരേവരും ദൈവത്തിന്റെ മക്കളാകുന്നു. ദൈവാത്മാവ് നടത്തുന്നവരും, അപ്പം നമ്മളെ നടത്തേണ്ടത് ആരാണ്? പക്ഷേ ജഡം ശക്തമാണെങ്കിൽ ബുദ്ധിമുട്ടാ. ജഡീക മനുഷ്യൻ ശക്തനാണെങ്കിൽ ആത്മീയമനുഷ്യൻ പറയുന്നത് അവൻ കേൾക്കത്തില്ല. മനസ്സിലായോ? അതുകൊണ്ടല്ലേ ഉണർന്നു പ്രാർത്ഥിക്കാൻ ദൈവാത്മാവ് അപ്പോൾ ജഡം പറയും ഉറങ്ങിക്കാൻ എനിക്ക് വയ്യെന്ന്. ഏതനുസരിക്കും നമ്മൾ? വേദോത്സവം വായിക്കാനുള്ള അവസരമാണ്, ടി വി കാണേണ്ട രംഗമാണ്, രണ്ടിനും പോരാട്ടമാണ്. ജഡീക മനുഷ്യൻ പറയും നല്ല പ്രോഗ്രാം കണ്ടോ എന്ന് പറയും. അന്യ മനുഷ്യൻ പറയുമ്പോൾ വായിക്കണം സമയം വായിച്ചാൽ. ഏതാ ഏതിന് പൗർ കൂടുതലും അങ്ങോട്ട് ചെയ്യും നമ്മൾ? മനസ്സിലായോ? എന്തോ നീ നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും എല്ലോടെ ശക്തി ബാക്കി വെച്ചിരുന്നാൽ നിന്റെ അലയലിയ കൊണ്ട് ഒരു പ്രയോജനമില്ല. ദൈവത്തിന് ചെയ്യാവുന്നതെല്ലാം മുഴു മനസ്സോടെയും ചെയ്യണം, മുഴു ശക്തിയോടെയും ചെയ്യണം. കർത്താവ് നോക്കുകയും ഈ അക്കിത്രയേ ശക്തിയുള്ളോ, ബാക്കിയുണ്ടല്ലേ, അപ്പൊ പിന്നെ അത് ക്യാൻസൽ ചെയ്തേരെ. ചെയ്യുന്ന കാര്യം 100% മനസ്സോടെയാണോ ചെയ്യുന്നത്? 1% പേരെന്തുമായി അത് ക്യാൻസൽ ചെയ്തേരെ. കേട്ടോ? എന്തല്ലൊരു സ്തോത്രം. അതുകൊണ്ടല്ലേ ഈ വയസ്സും കാലത്തെ ഹാർട്ട് പേഷ്യൻ്റായ ഞാൻ കൂടെ ഇങ്ങനെ പ്രസംഗിക്കുന്നത്. ഒറ്റ പ്രസംഗം കഴിയുമ്പോൾ തീരുന്നെങ്കിൽ അങ്ങ് തീരട്ടെ, അങ്ങനെ വിചാരിച്ചാൽ പ്രസംഗിക്കുന്നത്. ഇതുവരെ തീരുന്നില്ല, കർത്താവ് കൃപയാൽ നടത്തുന്നു. സ്തോത്രം, സന്തോഷത്തോടെ ഒരു ഹല്ലേലൂയ. ഹല്ലേലൂയ. അപ്പോൾ ആത്മീയ മനുഷ്യനെ ശക്തനാക്കാൻ വേണ്ടിയാണ് നമ്മൾ ചേർന്നിരിക്കുന്നത്. ചേർന്നിരിക്കുമ്പോൾ കർത്താവ് എന്ത് ചെയ്യും? മനസ്സ് തുറക്കും, മർമ്മങ്ങളെ നമ്മോട് പറയും, നമ്മുടെ ഭാവി പദ്ധതികളൊക്കെ നമ്മോട് അറിയിക്കും. പോരെ, സന്തോഷമുണ്ടോ? സ്തോത്രം, ഹല്ലേലൂയ. ശരി, അടുത്ത ഭാഗത്തേക്ക് നമുക്ക് വരാം. അടുത്ത ഭാഗം, ഇസ്രായേൽ ജനം ശമുവേലും ചേർന്ന് പ്രാർത്ഥിച്ചു. ഒന്ന് ശമുവേലിന്റെ പുസ്തകം 7:8 ഇസ്രായേൽ മക്കൾ ശമുവേലിനോട്, യെസ്, നമ്മുടെ ദൈവമായ യഹോവ ഞങ്ങളെ ഫെലിസ്തരുടെ കയ്യിൽ നിന്ന് രക്ഷിക്കേണ്ടതിന് ഞങ്ങൾക്ക് വേണ്ടി അവനോട് പ്രാർത്ഥിക്കുന്നത് മതിയാക്കരുതേ എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രാർത്ഥന നിർത്തേണ്ട, ശക്തമായി തുടരാമെന്നാണ്. പ്രാർത്ഥന നിർത്തേണ്ട, ശക്തമായി തുടരാം. പ്രാർത്ഥന പ്രാർത്ഥിക്കുവാൻ നമുക്ക് മാതൃക. പല ഭക്തന്മാരുടെ അനുഭവങ്ങൾ ദൈവവചനത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. തൽക്കാലം നമുക്കതെല്ലാം വിട്ടേക്കാം. നമുക്കെല്ലാത്തിനും മാർഗദർശിയും ശ്രദ്ധിച്ചു നോക്കുവാനും ഉള്ള ഒരു നല്ല ഗുരുനാഥനുണ്ടല്ലോ. അദ്ദേഹത്തിന്റെ നിലവാരം എന്താണെന്ന് നോക്കാം. എബ്രായർക്കെതിരെ 5:7 സ്തോത്രം. എബ്രായർക്കെതിരെ 5:7 വേഗത്തിൽ, ക്രിസ്തു തന്റെ ഐഹിക ജീവകാലത്ത്, യേശു ലോകത്തിലായിരുന്നപ്പോൾ നമ്മ പോലെ ശരീരത്തിൽ ജീവിച്ചപ്പോൾ തന്നെ മരണത്തിൽ നിന്ന് രക്ഷിപ്പാൻ കഴിയുന്നതിനോട്, പിതാവായ ദൈവത്തോട് ഉറച്ച നിലവിളിയോട്, ഉറച്ച നിലവിളി എന്ന് പറഞ്ഞാൽ ശബ്ദം വലുതാക്കി വിളിച്ചെന്നല്ല, ഹൃദയത്തിന്റെ ആഴത്തിൽ നിന്ന് ഫസ്റ്റ് ഗിയറിൽ വണ്ടി വലിക്കും പോലെ. സ്തോത്രം, ഉറച്ച നിലവിളിയോടെ, മുഴു ഹൃദയത്തോടെ, മുഴു ഏകാഗ്രതയോടെ, സ്തോത്രം, പൂർണ്ണ മനസ്സോടെ, അല്ല ശബ്ദത്തിന് വലിപ്പമല്ല, ഉറച്ച നിലവിളി. ഉറച്ച നിലവിളിയോടും കണ്ണുനീരോടും കൂടെ കൂടെ വന്നു കണ്ണുനീര്. ദൈവമക്കളെ, ഞാൻ നിങ്ങളോട് ചോദിക്കാം, നമുക്ക് കണ്ണീര് വരാറുണ്ടോ? നമ്മൾ ബഹളം വെച്ച് പഠിച്ചുപോയി. അതാണ് വിടുതൽ വിജയമെന്ന് നമുക്കൊരു ധാരണ. ഉള്ളൊഴുകാറുണ്ടോ? ഹൃദയം തകരാറുണ്ടോ? ഹൃദയം പൊട്ടിക്കിടാറുണ്ടോ? കണ്ണീര് വരാറുണ്ടോ? സ്തോത്രം. വല്ലവരും വേണ്ടാത്ത വല്ലതും തന്നെ പറഞ്ഞെന്ന് പറഞ്ഞാൽ കുത്തിയിരുന്ന് കഴിയും അല്ലേ? സ്തോത്രം. ദൈവശരീരം വരുമ്പോൾ തന്നെ കരച്ചിൽ ഇവിടെ പോയി. ഹേമയൻ, കരയേണ്ടടുത്ത് കണ്ണീര് മാനിക്കുന്നവന്റെ മുമ്പിൽ വേണം കരയാൻ. ഉറച്ച നിലവിളിയോടും കണ്ണുനീരോടും അപേക്ഷയും അപേക്ഷയും അഭയയാചനയും കഴിച്ചു. അടുത്ത്
ഭയഭക്തി നിമിത്തം ഉത്തരം ലഭിക്കുകയും യേശു പുത്രനായിരുന്നിട്ട് പോലും താൻ ഭയഭക്തിയോടെ കാത്തിരുന്നതിനാണ് ഉത്തരം കിട്ടി. അങ്ങനെയെങ്കിൽ ഭക്തിയുമില്ല ഭയവുമില്ല, സ്വതന്ത്രം ഏതാണ്ട് റൈറ്റ് പോലെ ഉണ്ട് കാര്യമൊക്കെ പറഞ്ഞ് ഡീസെന്റ് ആയിട്ട് പോയാൽ കാര്യമല്ല, നടക്കുമോ? നമ്മുടെ പ്രാർത്ഥനയൊക്കെ വളരെ ഡീസെന്റ് ആണ്. യേശു ഉത്തരം കിട്ടിയ മേഖല ഉണ്ടോ? എട്ടാമത്തെ ഒന്നാം വാക്യം, യേശു കഥാവ് പകലെ ജനത്തോട് പ്രസംഗിക്കുമായിരുന്നു, രാത്രിയിൽ മലയിൽ പോയി പ്രാർത്ഥിക്കുമായിരുന്നു. വായിച്ചു, യേശുവോ ഒലിവുമലയിലേക്ക് പോയി. യേശുവോ എന്തിനു പോയത്? ഉറങ്ങാൻ പോയതായിരിക്കും അല്ലേ, ആരും കാണാതെ. സ്വതന്ത്രം അതിന്റെ പേരത്തെ വാക്യം വൈര് 53:7-53, അങ്ങനെ ഓരോരുത്തൻ താൻ താന്റെ വീട്ടിലേക്ക് പോയി. പ്രസംഗം കേട്ടവരെല്ലാം അവരവരുടെ വീട്ടിൽ പോയി. പ്രസംഗിച്ചവനവിടെ പോയി, എന്തിനു പോയെന്ന് ചോദിക്കാം. സ്വതന്ത്രം ലൂക്കോസ് ആറിന്റെ 12, ലൂക്കോസ് ആറിന്റെ 12, സ്വതന്ത്രം ആ കാലത്ത് അവൻ പ്രാർത്ഥിക്കേണ്ടതിന് ഒരു മലയിൽ ചെന്ന് ദൈവത്തോടുള്ള പ്രാർത്ഥനയെ രാത്രി കഴിച്ചു. എല്ലാവരും മനസ്സിലായല്ലോ, ഉറങ്ങാനല്ല പോയത്. നമ്മൾ പ്രാർത്ഥിക്കാനെന്ന് പോയി പറഞ്ഞാൽ അവിടെ എന്തോ നടക്കണം ആർക്കറിയാം അല്ലേ. സ്വതന്ത്രം യേശു രാത്രി മുഴുവനും ദൈവത്തോട് പ്രാർത്ഥിച്ചു, പകലെ മുഴുവനും ശുശ്രൂഷിച്ചു. ദൈവമക്കളെ, നമ്മുടെ ഗുരുനാഥന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. യേശു പ്രാർത്ഥിക്കേണ്ട വല്ല കാര്യമുണ്ടോ? എന്തിനാ അവനെ പ്രാർത്ഥിച്ചത്? തന്നെ അനുഗമിക്കുന്ന തന്റെ അനുഗാമികൾ പിൻഗാമികൾ അത് തുടരുവാൻ അത്രേ. ആ യേശു പറഞ്ഞത് ശ്രദ്ധിക്കൂ, പ്രാർത്ഥിച്ചവൻ നമ്മോട് പറയുന്നത് ശ്രദ്ധിക്കൂ. മത്തായിയുടെ സുവിശേഷം 26:41. മത്തായി 26:41 വേഗം. പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിപ്പിൻ. പരീക്ഷയിൽ ആരോടാ പറഞ്ഞത്? നാട്ടുകാരോടല്ല പറഞ്ഞത്, ജാതികളോടല്ല പറഞ്ഞത്, പിന്നെ ആരോടാ? ശിഷ്യന്മാരോട്, അടുത്തിരുന്നവരോട്, ഓസിക്കുന്നവരോട്. കേട്ടാ, ഉണർന്ന് ഇരുന്ന് പ്രാർത്ഥിക്കണം. ഉണർന്ന് ഇരുന്ന് പ്രാർത്ഥിക്കണം എന്ന് വെച്ചാൽ ബോധത്തോടെ പ്രാർത്ഥിക്കണം എന്ന്, സുബോധത്തോടെ. കേൾക്കുന്നുണ്ടോ? അതുകൊണ്ട് എന്റെ ഭാഷയിൽ ഞാൻ പറയാറുണ്ട്, 1 Petrus 4:7, 1 Petrus 4:7, പ്രാർത്ഥിപ്പാനും സുബോധം വേണം, പ്രാർത്ഥനയിലും സുബോധം വേണം. എന്നാൽ എല്ലാറ്റിന്റെയും അവസാനം സമീപിച്ചിരിക്കുന്നു, അതുകൊണ്ട് ആകയാൽ പ്രാർത്ഥനയ്ക്ക് സുബോധമുള്ളവരും നിർമ്മതരുമായിരിക്കൻ. രണ്ടാമത്തെ ഭാഗം ഒന്നുകൂടെ വായിച്ച്, പ്രാർത്ഥനയ്ക്ക് സുബോധമുള്ളവരും. അവിടെ തുടങ്ങി വരെ, പ്രാർത്ഥനയ്ക്ക് സുബോധമുള്ളവർ, അവിടെ ചേർത്ത് വൈരെ, പ്രാർത്ഥനയ്ക്ക് സുബോധമുള്ളവരും നിർമ്മതരുമായിരിക്കൻ. ഒന്നുകൂടെ വായിച്ച്, പ്രാർത്ഥനയ്ക്ക് സുബോധമുള്ളവരും നിർമ്മതരുമായിരിക്കും. അപ്പൊ പ്രാർത്ഥിക്കാനും സുബോധം വേണം, പ്രാർത്ഥനയിലും. നമുക്ക് ഈ സുബോധം ഉണ്ടോ? നമുക്ക് പലപ്പോഴും ബോധക്കേടല്ലേ. ബോധമുണ്ടോ? പ്രാർത്ഥിക്കാൻ ബോധമുണ്ടോ? ബോധമുണ്ടോ? ചിലർക്ക് ഒരു മണിക്കൂർ പ്രാർത്ഥനയ്ക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ഇരിക്കും. എത്ര മിനിറ്റ് പ്രാർത്ഥിച്ചെന്ന് നിങ്ങൾക്കറിയാമോ? ഞാനിപ്പോ ഒരാളിന് ഫോൺ ചെയ്യുകയാണ്. ഫോൺ ചെയ്യുമ്പോഴേ കറക്റ്റ് നമ്പരാ വിളിച്ചത്, കറക്റ്റ് നമ്പരാ വിളിച്ചത്, ഒന്നും കൂടെ ചെക്ക് ചെയ്തോ കറക്റ്റ് നമ്പർ. അവിടെ ഒന്നുകിൽ എൻഗേജഡ് ആയിരിക്കും, അല്ലെങ്കിൽ ആളെടുക്കുന്നില്ല. എങ്കിലും എനിക്ക് പറയാനുള്ള അത്രയും അങ്ങ് പറഞ്ഞു. അവിടെ സുഖമാണല്ലോ, മോള് വന്നല്ലോ, മരുവം പോയല്ലോ, മൂത്തോട് പ്രസവിച്ചല്ലോ, ഇളയവളുടെ കല്യാണം നടന്നല്ലോ, എല്ലാം നന്നായിരിക്കുന്നല്ലോ. ഓക്കെ, താങ്ക് യു വെരി മച്ച്, കഴിഞ്ഞു. അപ്പുറത്തിരുന്നയാള് ഒന്നും കേട്ടില്ല. നമുക്ക് പറയാനുള്ള അത്രയും പറഞ്ഞു, ആശ്വാസമായി. സ്വതന്ത്രം വേറെ ചിലരുടെ പ്രാർത്ഥന ഒരു മണിക്കൂർ ഇരുന്നു. ശ്രദ്ധിക്കണേ, കുറച്ചു നേരം ദൈവീക ചിന്തയിലിരിക്കും, അത് കഴിഞ്ഞപ്പോഴാണ് അടുക്കളയിലെ ചിന്ത വന്നത്, അത് കഴിഞ്ഞപ്പോഴാണ് പിള്ളേരുടെ ചിന്ത വന്നത്, ഇത് കഴിഞ്ഞപ്പോഴാണ് ടെലഫോൺ ബെല്ലടിച്ചത്, ഇത് കഴിഞ്ഞപ്പോഴാണ് വേറെ വേറെ. പിന്നെ നാട്ടിൽ പോകേണ്ട ആവശ്യമുണ്ടാണ്, ടിക്കറ്റ് എടുത്തു പോകാൻ സമയമില്ല, നമ്മൾ മനസ്സുകൊണ്ടൊന്ന് പോയിട്ട് ഇനി വന്നു. സ്വതന്ത്രം ഹല്ലേലൂയാ. പിന്നെ ചിലർ ചുമ്മാ ഇറങ്ങി അവിടെ അങ്ങ് നടക്കും, അതെ ശരീരം കൊണ്ടിവിടെ വെച്ചിട്ട് ആളിറങ്ങി അങ്ങ് നടക്കും. പിന്നെ ദൈവത്തിനോട് പറയാം, ഞാൻ കൊണ്ട് വെച്ചിട്ടുണ്ട് ഇവിടെ, അതെ ഈ ശരീരത്തെ, ഇത് ആർക്ക് വേണം? അതും കൂടെ എടുത്തുണ്ടോ? ഏ
കർത്താവിന് വേണ്ടത് നിന്റെ ശബ്ദവും നിന്റെ ശരീരവും അല്ല. കേട്ടോ? മനസ്സ് പറ്റിച്ചേർന്നിരിക്കണം. തെളിവ് പെട്ടെന്ന് വായിക്ക്. സഹോദര സഹോദര, ഒന്ന് ശമുവേൽ 18:1, ഒന്ന് ശമുവേൽ 18:1. സ്തോത്രം സ്തോത്രം. അവൻ ശൗലിനോട് സംസാരിച്ചു തീർന്നപ്പോൾ യോനാഥാന്റെ മനസ്സ് ദാവീദിന്റെ മനസ്സിനോട് പറ്റിച്ചേർന്നു. മനസ്സുകൾ തമ്മിൽ പറ്റിച്ചേർന്നു. ശരീരമല്ല, മനസ്സിനെ കൊണ്ടുവരാനാണ് ശരീരം വേണ്ടത്. കേട്ടോ? നിങ്ങളുടെ മനസ്സിനെ ഇവിടെ കൊണ്ടുവരാനാണ് നിങ്ങളുടെ ശരീരം കൊണ്ടുവന്നത്. നമ്മൾ ചെയ്യുന്ന മനസ്സിനെ ഇവിടെ ശരീരത്തെ ഇവിടെ കൊണ്ടുവന്നിട്ട് ശരീരം ഇവിടെ വച്ചിട്ട് നമ്മൾ അങ്ങ് ഇറങ്ങി അങ്ങ് പോവും. കർത്താവേ, സാധനങ്ങൾ കൊണ്ടിവിടെ വെച്ചിട്ടുണ്ട്, ഞാൻ അവിടെ തന്നെ ഉണ്ടായിരുന്നു, പക്ഷെ നീ എവിടെ ആയിരുന്നു? ഇവിടെ പ്രാർത്ഥന തുടങ്ങി, ആരാധന തുടങ്ങി, കുറഞ്ഞ പക്ഷം 24 മണിക്കൂറും ഉപവാസവും തന്നെ ചേർന്നാണ് ഇരിക്കേണ്ടത്. എന്നാൽ ഈ 2 മണിക്കൂറെങ്കിലും ഇവിടം വിട്ടിറങ്ങാതെ യേശുവായി ചേർന്നിരുന്നു എന്ന് ഒരു സെക്കൻഡ് ഞാൻ പുറത്തു പോയിട്ടില്ല. ശരീരമല്ല, ഞാൻ മനസ്സ്. എത്ര നെഞ്ചി കൈ വെച്ച് പറയും, ആരും കൈയൊന്നും പോക്കണ്ട, അതും ഒരു ഭാവമാവും, വേണ്ട. മനസ്സാക്ഷി ഒളിഞ്ഞു പോയില്ലേ? ചേർന്നിരിക്കും. സ്തോത്രം. അതുപോലെ പ്രാർത്ഥിപ്പാൻ സുബോധം വേണം, പ്രാർത്ഥനയിലും സുബോധം വേണം. പ്രാർത്ഥിപ്പാൻ സുബോധം, പ്രാർത്ഥനയിൽ സുബോധം. പ്രൈസ് ദി ലോർഡ്. ദൈവമക്കളെ, നമുക്ക് കുറെ ആവശ്യങ്ങൾ നിരത്തി വെച്ച് തരണമെന്ന് പറയാൻ വേണ്ടി മാത്രം നീ ദൈവസ്നേഹി ചെല്ലരുത്. കേൾക്കുന്നുണ്ടോ? നമുക്ക് കുറെ ആവശ്യങ്ങളുണ്ട്, അതെല്ലാം അങ്ങോട്ട് നിരത്തി വെച്ചിട്ട് ഇതെല്ലാം തരണം കർത്താവേ. നമ്മളെ കൊണ്ട് കർത്താവിന് ഭയങ്കര ബാധ്യതയാണ്. രസത്തിന് വേണ്ടി ഒരു കാര്യം പറയട്ടെ, രസമാണെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാക്കാം. ഈ ശമരിയക്കാരൻ അതുവഴി പോയപ്പോഴേ അവിടെ ഒരാൾ കിടന്നല്ലോ, ആരാ? കള്ളന്റെ കയ്യിൽ അടിയും വാങ്ങിച്ചുകൊണ്ട് അടുത്ത പ്രവണനായിട്ട് കിടന്നല്ലേ അവനെ ഈ ശമരിയക്കാരൻ. ഇറങ്ങി കാര്യം അറിയാലോ നിങ്ങൾക്ക്, ഇറങ്ങിയിട്ട് ഇങ്ങോട്ട് ശ്രദ്ധിച്ചിരിക്കണം. യവന പോക്കി എടുത്ത് എണ്ണയും മീഞ്ഞും ഒക്കെ പകർന്ന് വസ്ത്രമൊക്കെ മാറി എല്ലാം റെഡിയാക്കി കൊണ്ടുവന്ന് എവിടെ ആക്കി? ഇത്രയും പണി ചെയ്തിട്ട് കൊണ്ട് അവിടെ ആക്കി. സദകാരനോട് പറഞ്ഞ് 2 വലിയ കാശ് കൊടുത്തിട്ട് ഇവനെ ശുശ്രൂഷ ചെയ്യണം, ബാക്കി വല്ലതും ഉണ്ടെങ്കിൽ ഞാൻ വരുമ്പോൾ തന്നുകൊള്ളാം. അന്യർത്ഥം വേറെയുണ്ട്, എന്റെ ഭാവന ഞാൻ പറയുകയാണ്. ഏതാണ്ട് സുഖമായെന്ന് അറിഞ്ഞപ്പോഴേ പുള്ളി അതുവഴി വന്നു. അതുവഴി ഇയാളെ സുഖമായിരിപ്പുണ്ട്, വീട്ടിൽ പോകാൻ വേണ്ടി ഇരിക്കുകയാണ് റെഡിയായിട്ട്. എനിക്ക് വീട്ടിൽ പോകാൻ, ആ സ്തോത്രം, വീട്ടിൽ പോകാൻ പൈസ ഇല്ല, ടാക്സിക്കുള്ള പൈസ വേണം. ശരി, അവിടെ ചെന്നാൽ എനിക്കിനി ഒരാഴ്ച ജോലിക്കുവാനുള്ള കഴിവില്ല. എനിക്ക് ഭാര്യയും 3 മക്കളുമുണ്ട്. അവളുടെ അമ്മയും എൻ്റെ അപ്പനുമുണ്ട്. വീട് ഓല മേഞ്ഞില്ല, ഞാൻ ഇങ്ങനെ ആയതുകൊണ്ട് അവിടെ കിടക്കുകയാണ്. അടുത്ത ഓലക്കെട്ടിന് അതൊന്ന് ഷീറ്റിടണമെന്ന് വിചാരിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ ഈ ശമരിയക്കാരൻ യവനൊരു ബാധ്യതയെ മാറി. അത് വൈകി കിടന്നവായി. നമ്മളും കർത്താവിനൊരു ബാധ്യതയാണ്. കർത്താവിനെ നമ്മെ കൊണ്ടൊരു സാധ്യതയില്ല. എല്ലാവരോട് പറഞ്ഞേരെ, നമ്മളെ കൊണ്ട് കർത്താവിന് ബാധ്യത. നടുവേദന മാറി, അപ്പോൾ ഇളിവേദന, അപ്പോഴ് തൊണ്ടവേദന, അപ്പോൾ ജോലി പ്രശ്നം, അപ്പോഴും പിന്നെ പിള്ളേരുടെ പ്രശ്നം, അത് കഴിഞ്ഞിട്ട് വീട്ടിലെ പ്രശ്നം, അത് കഴിഞ്ഞിട്ട് പണത്തിൻ്റെ പ്രശ്നം, പിന്നെ മോളുടെ കല്യാണം, പിന്നെ അവളുടെ പ്രസവം, പിന്നെ വീട് പണി. എൻ്റെ ദൈവം, നമ്മളെ കൊണ്ട് കർത്താവിന് എന്തുവാ എന്തുവാ ബാധ്യത. കുഴി കിടന്ന നമ്മെ രക്ഷിച്ച് വീണ്ടെടുത്ത് ഇങ്ങോട്ട് കൊണ്ടുവന്ന് ജീവിച്ചതെന്ന് പറഞ്ഞ് ആക്കിയിട്ട് എന്നും ബാധ്യത. സഹോദരി, നീ ഇപ്പോഴും ബാധ്യതയാണോ ദൈവത്തിന്? സഹോദര, നീ ബാധ്യതയാണോ? നിന്നെ കൊണ്ടൊരു സാധ്യത ഉണ്ടാവൂലേ? മനസ്സിലായെങ്കിൽ ദൈവത്തിനോട് ഇടപാത്രം കൊടുത്തേരെ. എപ്പോഴും തരണേ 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 തരണേ. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് വരുന്ന നിങ്ങളുടെ മക്കളുണ്ടെങ്കിൽ, അല്ലാതെ മുണ്ടുമില്ല അപ്പനോട്, എപ്പോഴും വല്ല ആവശ്യമുണ്ടെങ്കിൽ വരും.
അന്നേരം ഒരുപാട് കോടാകോടി സ്തോത്രമൊക്കെ പറയും. ചില പിള്ളേരുണ്ട് വലിയ കാര്യം സാധിക്കണമെങ്കിൽ അമ്മ അങ്ങ് സുഖിപ്പിക്കും, ഒരുപാട് ചുമരം കൊടുക്കും. അപ്പോഴേ നല്ല പറയും ഇന്നവൻ എന്തോ നേടാൻ കാണുമെന്ന്. സ്തോത്രം. ഇതുപോലെയാ പല വിശ്വാസികളും ദൈവത്തോട് വല്ല ആവശ്യമുണ്ടെങ്കിൽ അങ്ങോട്ട് ചെല്ലും പറയും, അല്ലാത്ത പുള്ളി പുള്ളിയെ കിട്ടത്തില്ല. പ്രാർത്ഥിക്കൂ, കാര്യസാധ്യതയ്ക്ക് വേണ്ടിയല്ല, അപ്പനുമായിട്ടൊരു നല്ല ബന്ധം പുലർത്തൂ. അപ്പൻ പറയുന്നത് കേൾക്കൂ, അപ്പനോട് സംസാരിക്കൂ, അതാണ് പ്രാർത്ഥന. പ്രീസുലോട് കാര്യം മനസ്സിലായി പറയാം. അപ്പൻ പറയുന്നത് കേൾക്കൂ, അപ്പനോട് സംസാരിക്കൂ. സ്തോത്രം. ഹല്ലേലൂയ. നമ്മുടെ പ്രാർത്ഥനകൾ പരസ്യകോലമാകരുത്, ദൈവത്തോടുള്ള പൂർണ്ണ ഏകാഗ്രതയിലായിരിക്കണം. മത്തായി 6:6 പെട്ടെന്ന് വായിച്ചു. നീയോ പ്രാർത്ഥിക്കുമ്പോൾ അറയിൽ കടന്ന് വാതിലടച്ച് രഹസ്യത്തിലുള്ള നിന്റെ പിതാവിനോട് പ്രാർത്ഥിക്കാം. നീ ദൈവമായിട്ട് മാത്രം എല്ലാ അടയ്ക്കേണ്ട ഭാഗങ്ങളും അടച്ച് വേണ്ടാത്തത് ഇങ്ങനെ കയറി വരാൻ സമ്മതിക്കരുത്. നീ ഇറങ്ങി വെളിയിൽ പോരുത്, അതിനാണ് അടയ്ക്കാൻ പറഞ്ഞത്. മനസ്സിലായോ? നീ പുറത്തും പോരുത്, പുറത്തുള്ള ഒന്നും അകത്തും വരും, നീ ദൈവം മാത്രം. നമ്മളെല്ലാം തുറന്നിട്ടുകൊണ്ടാണ് പ്രാർത്ഥന. സ്തോത്രം. ലൂക്കോസ് 18:1 പെട്ടെന്ന് സമയം പോയി. ലൂക്കോസ് 18:1 മടുത്തു പോകാതെ എപ്പോഴും പ്രാർത്ഥിക്കണം. നിർത്താതെ പ്രാർത്ഥിക്കണം, മടുത്തു പോകാതെ പ്രാർത്ഥിക്കണം. സ്തോത്രം. ഒരിക്കലും ഒരു വട്ടം പറഞ്ഞു എന്റെ പ്രാർത്ഥന ദൈവം കേൾക്കും. മീഖായേലിന്റെ 7 ഞാനോ യഹോവയിങ്കലേക്ക് നോക്കും, എന്റെ ദൈവത്തിനായി ഞാൻ കാത്തിരിക്കും, എന്റെ ദൈവം എന്റെ പ്രാർത്ഥന. ഉറപ്പുള്ള ദൈവമൊക്കെ കരവേർത്തി അനുഭവം പറഞ്ഞു, എന്റെ ദൈവം എന്റെ പ്രാർത്ഥന. ധൈര്യമുള്ള ഒരു ശക്തമായ ഒരു അല്ലെ പറഞ്ഞേ. സ്തോത്രം. ഹല്ലേലൂയ. ദാനിയേലിന്റെ പ്രാർത്ഥന ദൈവം കേട്ടു. സ്തോത്രം. നിങ്ങൾക്കറിയാമല്ലോ ദാവീദ് 119 സങ്കീർത്തനം 62 വാക്യം അർദ്ധരാത്രിയിൽ പ്രാർത്ഥിച്ചു. സ്തോത്രം. 119 സങ്കീർത്തനം, പ്രൈസ് ദി ലോർഡ്, 62 വാക്യത്തിൽ അർദ്ധരാത്രിയിൽ അവൻ പ്രാർത്ഥിച്ചു, അവന് സമയം കണ്ടെത്തി. പിന്നെ സങ്കീർത്തനം 55:16-17 രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും സങ്കടം ബോധിപ്പിച്ച് കഴിയും. അർദ്ധരാത്രിയിൽ പ്രാർത്ഥന, പകല് ഉച്ചയ്ക്ക്, സ്തോത്രം രാവിലെ ഉച്ചയ്ക്ക് വൈകിട്ട് പ്രാർത്ഥന. ഒരു രാജാവ് സമയം കണ്ടെത്തിയിരുന്നു. സ്തോത്രം. തീർന്നില്ല. 119 സങ്കീർത്തനം 164 വാക്യം പെട്ടെന്ന് വായിരെ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. പെട്ടെന്ന് പെട്ടത്. നിന്റെ നീതിയുള്ള വിധികൾ നിമിത്തം ഞാൻ ദിവസം 7 നിന്നെ സ്തുതിക്കുന്നു. 7 7 സ്തോത്രം പറഞ്ഞതല്ല, നമ്മളങ്ങനെയൊക്കെ പറ്റിച്ച പോയി ദൈവത്തിന്. കോടാകോടി സ്തോത്രം. പിന്നെ എന്തോ ചെയ്യാൻ നമുക്ക് കഴിഞ്ഞില്ലയോ? ക്യാപ്സൂൾ വരെ എല്ലാം ഉരുട്ടിയൊക്കെ ഇട്ട് കൊടുത്ത്. സ്തോത്രം. ദാവീദ് രാജാവ് 7. നീ എത്ര പ്രാവശ്യം പ്രാർത്ഥിക്കും? നിനക്ക് നേരമല്ല അല്ലേ? തിരക്കാണല്ലേ? ദാവീദ് രാജാവിനെക്കാളും ചുമതലയാ? സമയമുണ്ടോ പ്രാർത്ഥിക്കാൻ? എന്തിനാ പ്രാർത്ഥിക്കുന്നത്? പക്ഷെ ഒരു കാര്യമുണ്ട്, ചിലർ ചുമ്മാ ഇരുന്ന് ഒരു കാര്യം കഴിഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. അതും കൊണ്ടല്ല കേട്ടോ, നിന്റെ പ്രാർത്ഥന ദൈവം കേൾക്കണമോ? സദൃശവാക്യങ്ങൾ 15:8 സദൃശവാക്യങ്ങൾ 15:8 ദുഷ്ടന്മാരുടെ യാഗം യഹോവയ്ക്ക് വെറുപ്പ്, നേരുള്ളവരുടെ പ്രാർത്ഥനയോ അവന് പ്രസാദം. ഏത് പ്രാർത്ഥന ദൈവം കേൾക്കും? ജീവിതത്തിൽ നേര് വേണം. വളഞ്ഞ വഴികളും കയ്യിൽ വെച്ചുകൊണ്ട്, വേലകളും വേലത്തരങ്ങളും കയ്യിൽ വെച്ചുകൊണ്ട്, മറ്റുള്ളവനെ ദ്രോഹിച്ച് എന്റെ കാര്യം നേടാനുള്ള ഉദ്ദേശവും ഉള്ളിൽ വെച്ചുകൊണ്ട്, സ്തോത്രം, ദൈവത്തെ കൊണ്ടത് സാധിപ്പിച്ചെടുക്കാനുള്ള ദുരുദ്ദേശവും ഒക്കെ അകത്ത് വെച്ചുകൊണ്ട് നേരില്ലാതെ പ്രാർത്ഥിച്ചാൽ പ്രാർത്ഥിച്ച് നേരം കളയാന്നേ ഉള്ളൂ. നിന്റെ ഉണ്ടയും പോവും, സമയം പോവും, ഒന്നും നടക്കത്തില്ല. തമ്പുരാൻ ഇങ്ങനെയുള്ള പ്രാർത്ഥന ശ്രദ്ധിക്കാറില്ല കേട്ടാ. നേരുള്ളവന്റെ പ്രാർത്ഥന ദൈവം കേൾക്കും. നേരുള്ളവന്റെ നന്മയൊന്നും ദൈവം വിശ്വസിക്കുന്നവർക്ക് അല്ലേലൂയ. ശരി, സമയം കുറവുണ്ട്, അടുത്ത കാര്യം അങ്ങ് പറഞ്ഞു നിർത്താം. കാരണം സമയം ഞാൻ അങ്ങ് തക്കത്തിൽ നിന്ന് അങ്ങ് നിർത്തിത്തരാം. സ്തോത്രം. ബാക്കിയൊക്കെ പരിശുദ്ധാത്മാവ് നിങ്ങളെ പഠിപ്പിക്കട്ടെ. ഹേ മേൻ. ഒടുവിലായി ഇസ്രായേൽ ജനം ചെയ്തത് 1 ശമൂവേലിന്റെ 10 വായിക്കുന്നില്ല.
അവൻ യാഗം കഴിച്ചു, അഥവാ ദൈവത്തെ ആരാധിച്ചു. ദൈവത്തെ ശക്തമായ അപ്പൊ ആരാധന എവിടെ വന്നെന്ന് മനസ്സിലായോ? ആരാധന എവിടെ വന്ന് ആദ്യം ചെയ്തു? പാപത്തെയല്ല, ഏറ്റവും കുറഞ്ഞ ശുദ്ധീകരണം പ്രാപിച്ചു. രണ്ട്, ദൈവത്തോട് ചേർന്ന് വസിച്ചു. മൂന്ന്, ദൈവത്തോട് പ്രാർത്ഥിച്ചു തുടങ്ങി. പ്രാർത്ഥിച്ച് അങ്ങോട്ട് കേറി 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 വന്ന് എന്തുമായി? സ്തോത്രം. നമ്മുടെയൊക്കെ രീതി എങ്ങനെയാ? അതൊക്കെ ചിന്തിച്ചു. സ്തോത്രം. ആരാധിച്ചു. ആരാധന മൂത്തു കയറി വന്നപ്പോൾ ദൈവം അവർക്ക് വേണ്ടി ഇറങ്ങി, അവർക്ക് വേണ്ടി തമ്പുരാൻ ഇടി മുഴക്കി എന്നാണ് അവിടെ വായിക്കുന്നത്. എന്തുവാ? സ്തോത്രം. നിനക്ക് എതിരെ ശത്രു അനവധി വെടികളും ഇടികളും മുഴക്കി നിന്നെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു അല്ലേ? ഈ ഉപവാസ പ്രാർത്ഥനയുടെ നടുവിൽ നിന്റെ പ്രതിസന്ധികൾ ഉളവാക്കുന്ന, നിനക്കെതിരെ വെല്ലുവിളിക്കുന്ന ഫിലിസ്ത്യ മല്ലന്മാരെയും അവൻ്റെതായ ആധിപത്യ ശക്തികളുടെയും നടുവിൽ, അവൻ്റെതായ ക്യാമ്പുകളിൽ, അവൻ്റെ പാളയത്തിൻ്റെ നടുവിൽ സ്വർഗത്തിൽ നിന്ന് ഇടി മുഴക്കാൻ പോവുകയാണ്. വിശുദ്ധിയും വേ